ഹലോ ഫ്രണ്ട്സ്, വയലൻസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് കാടിനുള്ളിലൊരു ഇതുവരെയായിട്ട് അറിയപ്പെടാത്തൊരു ചെറിയ വാട്ടർഫോൾസ് തേടിയിട്ടാണ്. വലിയ വലിപ്പമൊന്നുമില്ല, എന്നാലും കാണാൻ നല്ല രസമുള്ള വാട്ടർഫോൾസ് ആയതുകൊണ്ട് നിങ്ങൾ മുന്നിൽ എങ്ങനെയെങ്കിലും അത് എത്തിക്കുക എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ വയലൻസിന്. അപ്പോൾ ഇന്ന് വയലൻസ് വാട്ടർഫാൾസ് നോക്കിയിട്ടാണ് പോകുന്നത്. സോ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലിരിക്കുന്ന ബെൽ ബട്ടൺ അങ്ങോട്ട് അടിച്ച് പൊളിക്കുക. ഓക്കെ, നമുക്ക് നാളെ അങ്ങോട്ട് പോകല്ലേ. ലെറ്റ്സ് ഗോ. അപ്പോൾ ഞങ്ങൾ യാത്ര അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. കുറച്ച് നടക്കാനുള്ള ദൂരമുള്ളൂ. എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് അടുത്ത് തന്നെയുള്ള സ്ഥലമാണ്. അപ്പോൾ നല്ല മഞ്ഞാണ് കേട്ടോ, നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ വാട്ടർഫാൾസ് കാണാൻ പറ്റുമോ എന്നുള്ളൊരു പറ്റാത്ര വ്യൂ കിട്ടുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ട്. അവിടെ എത്തുമ്പോഴത്തേക്കും മഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് അതിൻ്റെ വ്യൂസ് കാണാമെന്നാണ്. ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ആനയൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ കുറച്ച് സേഫ്റ്റി പരമായിട്ടൊന്നും എടുത്തിട്ടൊന്നുമില്ലെങ്കിലും ഞങ്ങൾ പോകുന്നുണ്ട്. പോകുന്ന വഴിയൊക്കെ കുറച്ച് നല്ല റിസ്കി വേ ആട്ടോ. ഇടിഞ്ഞു പോകുന്നതൊക്കെ ഉണ്ട്. ഒരു നല്ല ചതുർപ്പ് പോലെയായിട്ട് ഇടിഞ്ഞിടിഞ്ഞ് പോകുന്ന ടൈപ്പാണ്. കാരണം മഴ പെയ്തിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഓൾമോസ്റ്റ് ഞങ്ങൾ റീച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണിപ്പോൾ വാട്ടർഫാൾസ്. ഇതിപ്പോൾ ഞങ്ങൾ ടോപ്പ് വ്യൂവിലാട്ടോ ഉള്ളത്. വാട്ടർഫാൾസിന് മേലെയാണ് ഉള്ളത്. താഴോട്ട് പോയിട്ടുള്ള വീഡിയോയും ഷൂട്ട് ചെയ്യുക, താഴേക്ക് ഇറങ്ങാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. മേലുള്ള വ്യൂസ് ഇതാണ് വാട്ടർഫാൾസ്. അടിപൊളിയാണ്, നല്ല രസമുണ്ട് കാണാനും കാര്യങ്ങൾക്കൊക്കെ. ഈ പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ തന്നെ വെച്ചിരിക്കുന്നത് എന്നുള്ള അറിയില്ല. ഇതൊക്കെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ക്ലിക്കാവുന്ന സ്ഥലമാണ്. ഒരു ടെൻ്റൊക്കെ അടിച്ചതിൻ്റെ മേലെയൊക്കെ വ്യൂസും കാര്യങ്ങളും കിട്ടാൻ രാവിലെ മോർണിംഗ് നമുക്ക് സൂര്യോദയവും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കാണാം. എന്നിട്ടും അവരെന്താ ചെയ്യാത്തതെന്ന് അറിയില്ല. നോക്കാം, നമുക്ക് താഴെ പോയി നോക്കാം കേട്ടോ. ആ വ്യൂസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല രസമാണ്, അടിപൊളി വാട്ടർഫോളാണ്. അധികം ഹൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു നല്ല വാട്ടർഫോളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യല്ലേ. ഞാൻ ഇവിടുന്ന് പോകാനുള്ള ടൈമായിട്ടുണ്ട്. കുറച്ച് നേരമൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും. അപ്പോൾ ഞാനിനി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. സോ സീ യു ഇൻ ദ നെക്സ്റ്റ് വീഡിയോ. ഐ ആം ജിഷ്ണു. ലവ് യു. ടേക്ക് കെയർ.